ഫാക്ടറിയിലെ ഫ്രിഡ്ജ് നിർമ്മാണം കണ്ടിട്ടുണ്ടോ? സ്റ്റീൽ ഷീറ്റുകളിൽ നിന്നാണ് ഇതിന്റെ തുടക്കം. ഇതുപയോഗിച്ച് ഫ്രിഡ്ജിന്റെ ഡോറും ക്യാബിനറ്റും നിർമ്മിച്ചെടുക്കുന്നു. സ്റ്റീൽ ഷീറ്റുകളെ കൃത്യമായ നീളത്തിൽ മുറിച്ച് ആവശ്യമായ ഷേപ്പുകളിലാക്കിയെടുക്കുന്നു. ഫ്രിഡ്ജിന്റെ ഡോറുകൾക്ക് എപ്പോഴും ക്യാബിനറ്റിൽ നിന്നും വ്യത്യസ്തമായ ഫിനിഷിങ്ങും പെയിന്റിങ്ങുമാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഡോറുകളെ പ്രത്യേക രീതിയിൽ പെയിന്റ് ചെയ്യുന്ന സ്ഥലങ്ങളിലൂടെ കടത്തിവിടുന്നു. ചെറിയ ഫ്രിഡ്ജുകൾക്ക് ഒരു ക്യാബിനറ്റും ഡബിൾ ഡോർ ഉള്ളവയ്ക്ക് 2 ക്യാബിനറ്റും ആവശ്യമാണ്. അതിനാൽ തന്നെ അവയെ കൂട്ടിയോജിപ്പിച്ച് വളഞ്ഞ ട്യൂബുകൾ അതിനോടൊപ്പം ഘടിപ്പിക്കുന്നു. അതിനുശേഷം ഇതിനെ ആദ്യം തയ്യാറാക്കിയ ഇരുമ്പ് ക്യാബിനറ്റിനുള്ളിൽ വെക്കുന്നു. ഫ്രിഡ്ജിന്റെ പുറകിൽ ഗ്രില്ല് പോലെ കുറെ മെറ്റൽ ട്യൂബുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് കണ്ടൻസേഷൻ കോയിലുകൾ. വളച്ചും തിരിച്ചും വെൽഡ് ചെയ്തുമുള്ള അവയുടെ നിർമ്മാണമാണ് അടുത്തത്. ഫ്രിഡ്ജിനുള്ളിൽ ശീതീകരണം സാധ്യമാകുന്ന കൂളർ ട്യൂബും ഇതിനോടൊപ്പം നിർമ്മിച്ച് ലീക്കുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നു. ഇവയെ പല ലെയറുകളിൽ പെയിന്റ് അടിച്ച് ഫ്രിഡ്ജിൽ ഘടിപ്പിക്കാൻ റെഡിയാക്കുന്നു. ഫ്രിഡ്ജിന്റെ ഉള്ളിലും ക്യാബിനറ്റിന്റെ സൈഡിലുമായി ഇത്തരം വളഞ്ഞ ട്യൂബുകൾ വെക്കാറുണ്ട്. അതുവഴിയാണ് ഫ്രിഡ്ജിന് തണുപ്പ് വരുത്താൻ സാധിക്കുന്നത്. ഇത്തരം ട്യൂബുകൾ നിർമ്മിച്ച് ബാറ്റ് കണക്ഷനും കൊടുത്ത് സെറ്റാക്കിയെടുക്കുന്നു. ഫ്രിഡ്ജിന്റെ ഡോറിന്റെ സൈഡിൽ ഘടിപ്പിക്കുന്ന ഗ്യാസ്കറ്റാണിത്. ഡോർ കൃത്യമായി അടയാനും ഉള്ളിലെ തണുപ്പ് പുറത്തു പോവാതിരിക്കാനും ഇത് സഹായിക്കുന്നു. അടുത്തത് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെക്കുന്ന ഗ്ലാസിന്റെയും പ്ലാസ്റ്റിക് ട്രേകളുടെയും നിർമ്മാണമാണ്. അതിനുശേഷം കംപ്രസർ വെച്ച് യോജിപ്പിക്കേണ്ട ഭാഗം വെൽഡ് ചെയ്ത് കയറ്റുന്നു. ഇപ്പോൾ ഫ്രിഡ്ജ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ക്വാളിറ്റി ഉറപ്പുവരുത്തിയതിനു ശേഷം ബാർകോഡ് ഒട്ടിച്ച് പാക്ക് ചെയ്ത് ഇവ വിപണിയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഫാക്ടറിയിൽ എങ്ങനെയാണ് ഫ്രിഡ്ജ് നിർമ്മിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നാൽ നിങ്ങളോട് ഒരു ചോദ്യം. നിങ്ങൾ ചിലരുടെയെങ്കിലും വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടായിരിക്കും. എന്നാൽ ആ ഫ്രിഡ്ജ് ഏത് കമ്പനിയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ഉത്തരം എന്തായിരുന്നാലും താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.